ഹലോ ഗായ്സ്, നമ്മുടെ CC പ്ലാന്റ് ഇവിടെ റിപ്പോർട്ട് ചെയ്യുകയാണ്. നമ്മൾ പോട്ട് മിക്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പോട്ട് മിക്സ് നമ്മൾ ഈ പോട്ടിനകത്തേക്ക് ഫില്ല് ചെയ്യുന്നു. നമ്മുടെ ഓൾഡ് പോട്ടിൽ നിന്ന് ഈ പോട്ടിനകത്തേക്ക് പ്ലാന്റിനെ ചേഞ്ച് ചെയ്ത് അതിനകത്തേക്ക് ബാക്കി സ്പേസ് പോട്ട് മിക്സും കൊണ്ട് ഫില്ല് ചെയ്യുകയാണ്. അതൊന്ന് ഇടയ്ക്ക് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. തട്ടി തട്ടി കൊടുക്കുമ്പം അതിനകത്തേക്ക് എല്ലാ സൈഡിലോട്ടും മണ്ണ് നല്ല കൃത്യമായിട്ട് ഇറങ്ങിക്കോളും. അതിനകത്ത് ഗ്യാപ്പ് വരാത്ത രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ CC പ്ലാന്റിന് അത്യാവശ്യം ടൈറ്റായിരിക്കണം പോട്ട്. ചെടി അത്യാവശ്യം ഉയർന്നിരിക്കണം, അതാണ് നല്ലത്. ചെടി തണ്ടിൻ്റെ മേലോട്ട് വരുന്നത് CC പ്ലാന്റിന് ശരിയാവില്ല. അത് നമ്മുടെ നല്ല പോട്ടിലോട്ട് സെറ്റാക്കി കഴിഞ്ഞു. നമ്മളിനി കുറച്ച് സ്റ്റോൺസ് എല്ലാം ഇട്ട് അതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് നല്ല ഭംഗിയാക്കി നമ്മുടെ വീട്ടിലോട്ട് വെക്കാമല്ലോ. നല്ല വൃത്തിയായിട്ട് നമ്മുടെ വീട്ടിൽ വെക്കാമല്ലോ.